രാമ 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 ഹരേ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ കൃഷ്ണായ ഭൂതലേ ശ്രീ സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രഭുജി, പ്രഭുനെ രാവിലത്തെ ക്ലാസ്സിൽ കാണാറുണ്ടായപ്പോ ഞാൻ വിചാരിച്ചു പ്രഭുനെ കാണുന്നില്ലല്ലോ, ബിപിൻ പ്രഭുനെ. മാതാജി നമസ്തേ. എനിക്ക് രാവിലെ വരാൻ പറ്റിയില്ല, ഞാൻ വൈകിട്ട് കയറി. ഹരേ കൃഷ്ണ. രണ്ടാളും രാവിലെ ഒന്ന് വൈകിട്ട് ഷിഫ്റ്റ് ചെയ്ത് പറ്റുകയാണെങ്കിൽ രാവിലെ തന്നെ ചെയ്തോളൂ. അല്ല, നാളെ കൂടി ഉള്ള പ്രശ്നം, പിന്നെ ഞാൻ മൺഡേ തൊട്ട് രാവിലെ തന്നെ ആയിരിക്കും. ഓക്കെ ശരി. ഹരേ കൃഷ്ണ. ശില്പ മാതാജി. ഞാനും വൈകുന്നേരത്തെ ക്ലാസ്സിന് കയറിയില്ലായിരുന്നു, 3 മണിക്കത്തെ, അതാണ് ഇപ്പൊ വന്നേ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി, അത് എനിക്ക് വർക്കുള്ള കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഇന്നും കൂടി ഉള്ളൂ, നാളെ തൊട്ട് ഞാൻ എന്റെ കഴിഞ്ഞു. സാരില്ല, ഞാൻ പറയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നല്ലൊരു സമയമാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ഞാൻ അതാണ് എടുത്തിരുന്നത്. ഞാൻ ഇനി നാളെ തൊട്ട് എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ടൈം ആയിരിക്കും. ഏതെങ്കിലും ക്ലാസ്സിൽ കയറിയാൽ മതി, കാണുമ്പോ സന്തോഷം, വിട്ട് കളയുന്നില്ലല്ലോ, അത് സന്തോഷം. എന്നാലും പിന്നെ പറയുന്ന വെച്ചാൽ രാവിലെ നല്ലതാണ് എന്ന് വെച്ചിട്ടാ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് 13ാമത്തെ അധ്യായം ഏത് യോഗത്തിലേക്ക് കടക്കാണെന്ന് മുതല്? ഏത് യോഗ? ഭക്തിയോഗം തന്നെ കഴിഞ്ഞു. ജ്ഞാനയോഗത്തിലേക്ക് കടക്കാണ് നമ്മള് ഇന്ന് മുതൽ അല്ലെ. ജ്ഞാനയോഗം നമ്മൾ ആദ്യത്തെ അധ്യായം 13ാമത്തിൽ ആദ്യത്തെ അധ്യായം പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. അതാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ, അതാണ് 13ാമത്തെ അധ്യായം പറയുന്നത്. അപ്പോ പേരൊക്കെ മാറ്റാണ് ഇപ്പൊ ഭഗവാൻ അർജുനൻ ചോദിക്കുകയാണ്, എന്താ പറയുക, ഇത്ര നാള് ശരീരം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ പേരൊക്കെ മാറ്റി ജ്ഞാനയോഗമായില്ലേ, അപ്പൊ കുറച്ചും കൂടി നല്ല പേരുകളൊക്കെ പറയാണ്. അപ്പൊ അതിനു മുന്നേ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ എന്താ കണ്ടത്? 12ാമത്തെ അധ്യായം ഭക്തിയോഗം. എന്ത് പറഞ്ഞു ഭക്തിയോഗത്തില്? ഭഗവാൻ എങ്ങനെയാണ് ഭക്തി പ്രാക്ടീസ്, അതായത് ഭഗവാൻ ഫസ്റ്റ് അർജുനൻ ചോദിച്ചു ഭഗവാന്റെ അടുത്തില് ഏത് ചെയ്യുന്നതാണ് നല്ലതെന്ന്. വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നതാണോ അവ്യക്ത ഭാവത്തിൽ ആരാധിക്കുന്നതാണോ, ഏതാണ് നല്ലതെന്നാണ് അർജുനൻ ആദ്യം സംശയം തീർത്തത്. ഭഗവാൻ പറഞ്ഞു വ്യക്തിരൂപത്തിലാണ് നല്ലത്, അവ്യക്ത ഭാവത്തിലായാലും എത്തും, പക്ഷെ കറങ്ങി തിരിഞ്ഞു വരുമ്പോ സമയം പിടിക്കും. ഫസ്റ്റ് നല്ലത് ഏതാണ്? വ്യക്തിഭാവത്തിലാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ ഭക്തി എങ്ങനെയൊക്കെ ചെയ്യാമെന്ന് കാര്യങ്ങൾ 5 തരത്തിൽ പറഞ്ഞു കൊടുത്തു അല്ലെ. ഏറ്റവും ഫസ്റ്റ് ഏറ്റവും നല്ലത് അങ്ങനെ ആയിട്ട് 5 തരത്തില് പറഞ്ഞു. ഇപ്പൊ ആദ്യത്തേന് 100 മാർക്കാണെങ്കിൽ പിന്നത്തേന് 80, 60, 70 അങ്ങനെ നമുക്ക് വിടാം അല്ലെ. ഏറ്റവും ലാസ്റ്റത്തേന് 20 മാർക്ക്, 20, 40, 60, 80, 100 അങ്ങനെ വിടാം നമുക്ക്. അപ്പൊ ആദ്യം ഭഗവാൻ പറഞ്ഞത് സ്വമേധയാ തന്നെ, നമ്മൾ ആരും പറയാതെ നമ്മൾ സ്വമേധയാ തന്നെ എന്ത് ചെയ്യാം? ഭക്തി പ്രാക്ടീസ് ചെയ്യാം. സേവനങ്ങള് നമ്മൾ എങ്ങനെ ചെയ്യുന്നു? നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാം. അതായത് അതിന് ഉദാഹരണം നമുക്ക് ആരെ പറയാം? വൃന്ദാവനവാസികള് അവരോട് ആരും പറഞ്ഞു കൊടുത്തിട്ടല്ല ഭഗവാൻ ആരാധിക്കുന്നത്, ഭഗവാനെ ചെയ്യുന്നത്. അവര് സ്വമേധയാ ഉള്ളവരാണ് അവര്. അതാണ് ഫസ്റ്റത്തെ. രണ്ടാമത്തെ നമ്മൾ എന്ത് പറഞ്ഞു? നമ്മള് ഒരാളുടെ നിർദ്ദേശപ്രകാരം ചെയ്യുന്നത്, ആചാര്യന്റെ നിർദ്ദേശപ്രകാരം, അതല്ലെങ്കിൽ നമ്മളെ എന്താ പറയാ ഗുരുക്കന്മാരുടെ നിർദ്ദേശപ്രകാരം, അല്ലെങ്കിൽ നമുക്ക് ഇത് മനസ്സിലാക്കി തരാൻ സാധിക്കുന്ന ഒരു വ്യക്തിയുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ചെയ്യുന്നു. അപ്പൊ അഭ്യാസത്തിലൂടെ ചെയ്യുന്നു നമ്മളത്. ഒന്നാമത്തെ കാര്യം തന്നെ. മറ്റേത് സ്വമനസാല ചെയ്യുന്നു,
രണ്ടാമത്തത് നമ്മള് ചെയ്ത് നമ്മൾ അതിലേക്ക് എത്തുന്നു. അതാണ് രണ്ടാമത്തെ മെത്തേഡ് പറഞ്ഞത്. അഭ്യാസത്തിലൂടെ ചെയ്ത് നമ്മൾ അതിലേക്ക് ആദ്യം അവര് പറയുന്നതനുസരിച്ച് ചെയ്യും, പിന്നെ നമ്മള് തന്നെത്താനെ ചെയ്തു തുടങ്ങും. നമുക്ക് തന്നെത്താനെ ഇഷ്ടം വന്ന് നമ്മൾ ചെയ്തു തുടങ്ങും. അതാണ് രണ്ടാമത്തെ മെത്തേഡ് പറഞ്ഞത് നമ്മൾ ചെയ്യുന്നത്. ഇനി അതും പറ്റില്ലെങ്കിൽ മൂന്നാമത്തത് ഭഗവാൻ എന്ത് പറഞ്ഞു? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ പറഞ്ഞു, അല്ലെ? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാം, ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നാമം പ്രചരിപ്പിക്കുന്ന ഭക്തന്മാർ അമ്പലങ്ങൾ പണിയാൻ സഹായിക്കുക, പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സഹായിക്കുക, ഓഫീസുകൾ, അതായത് നമ്മള് ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുക. അത് സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും എങ്ങനെ വേണമെങ്കിലും നമുക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കാം. അങ്ങനെ പറഞ്ഞു മൂന്നാമത്തത്. ഇനി അതും നമുക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നാലാമത്തത് ഭഗവാൻ എന്താ പറഞ്ഞത്? അപ്പൊ ഇതൊക്കെ എന്തി കൂടെ ചെയ്യുന്നതാണ്? ഭക്തിയിലൂടെ ചെയ്യുന്നതാ, ഭക്തന്മാര് ചെയ്യുന്നതാ. ഇനി ഭക്തി ഇല്ലാത്തവർക്കും ഭഗവാനെ പ്രാപിക്കാൻ ഭഗവാൻ അവസരം കൊടുക്കുന്നുണ്ട്. അതാണ് നാലാമത്തെ മെത്തേഡ് പറഞ്ഞത്. അതായത് ഭക്തി ഇല്ലാത്തവരാണെങ്കിൽ എന്ത് ചെയ്യാ? സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുക. അവർക്ക് ചിലപ്പോ ഭഗവാനെ ആരാധിച്ച് അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ അവരെന്ത് ചെയ്യുന്നു? സാമൂഹ്യ പ്രവർത്തനങ്ങൾ, ആശുപത്രികൾക്ക് അല്ലെങ്കിൽ മറ്റുള്ള സാമൂഹ്യ സംഘടനകള്, സമുദായ സംഘടനകള്, അത്തരത്തില് പ്രവർത്തിച്ചു കർമ്മത്തിന്റെ ഫലം സമർപ്പിച്ചുകൊണ്ട് അവിടെ അവർ ചെയ്യുന്നു. അപ്പൊ അവർക്ക് അത് ചെയ്തു വരുമ്പോ എന്താണ്? നമ്മൾ ചോദിക്കുക, അതും ഇതും തമ്മിൽ എങ്ങനെയാ ബന്ധമൊന്നുമില്ല. അപ്പൊ അങ്ങനെ ചെയ്ത് നമുക്ക് എന്ത് വരും? മനഃശുദ്ധി വരും. ഒരാളെ നമ്മൾ സഹായിച്ച് നമ്മൾ ആ ഒരു രീതിയിൽ സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് വരും? മനഃശുദ്ധി വരും. അപ്പൊ പതുക്കെ നമ്മൾ എവിടേക്ക് തിരിയും? ഭക്തിയിലേക്ക് തിരിയും. അപ്പോഴും നമ്മൾ എവിടേക്ക് കടക്കണം? ഭക്തിയിലേക്ക് കടന്നാലേ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. പക്ഷെ ഇവർക്ക് നേരിട്ട് കടക്കാത്തോണ്ട് ഇവർ ഈ വഴി കൂടെ കൊണ്ടുവരുന്നത് മാത്രം. അത് നാലാമത്തെ മെത്തേഡ്. ഇനി ഇതും പറ്റിയില്ലെങ്കിൽ അടുത്തത് ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാനെ പറ്റി പഠിക്കാൻ, ജ്ഞാനം നേടാൻ പറഞ്ഞു, അല്ലെ? ധ്യാനത്തിലേക്ക് കടക്കാം. ധ്യാനത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഇഷ്ടമുള്ള പരമാത്മാ രൂപത്തിന് സാക്ഷാത്കാരത്തിലൂടെ നമുക്ക് പ്രാപിക്കാൻ സാധിക്കും. അങ്ങനെ 5 തരത്തിൽ ഭഗവാൻ ഭക്തി ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഭക്തിയുടെ സേവനം നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളത് പറഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് ഒരു ഭക്തന് വേണ്ട ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞു. ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് പിന്നുള്ള ശ്ലോകങ്ങളിൽ മുഴുവൻ ഭഗവാൻ പറഞ്ഞത്. എന്താ പറഞ്ഞത്? മിഥ്യാഹങ്കാരം ഉണ്ടാവാൻ പാടില്ല, മത്സര ബുദ്ധി പാടില്ല, ശത്രുക്കളെ മിത്രങ്ങളെ സമഭാവനയോടെ കാണണം, ദ്വന്ദ്ങ്ങൾ പാടില്ല, അല്ലെ? നമ്മള് ശീതോഷ്ണങ്ങള്, സുഖദുഃഖങ്ങൾ, അതിനെ കുറിച്ചൊന്നും മാനം, അപമാനം, ആദരവ്, പിന്നെ അനാദരവ്, ഇതിനൊന്നും നമ്മളൊക്കെ ഒക്കെ നമുക്ക് ഒരേ രീതിയിൽ നോക്കി കാണാൻ സാധിക്കുക. ഒന്നിനോട് നമുക്ക് അമിതമായ ആഗ്രഹങ്ങളില്ല, താല്പര്യങ്ങളില്ല. അങ്ങനെ ഉള്ളൊരു വ്യക്തിയാണ് ആര്? ഭക്തൻ എന്ന് പറഞ്ഞു. കുറെ ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഉള്ളത് ആർക്കായിരിക്കും? അങ്ങനെയുള്ളവരാണ് ഭക്തൻ എന്ന് പറഞ്ഞു. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു ലാസ്റ്റ് ശ്ലോകത്തിൽ, ഈ ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞ എങ്ങനെയാണെന്ന് പറഞ്ഞു? നാശരഹിതമാണെന്ന് പറഞ്ഞു, അല്ലെ? ഒരിക്കലും നശിക്കാത്തതാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് ഭഗവാൻ പറഞ്ഞു. ഒരിക്കലും നശിക്കാത്തതാണ് ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അത് നശിക്കാത്തതെന്ന് പറയുന്നത്? അത് എന്തിന്റെ പ്രവർത്തനമാണ് ഭക്തിയുടെ സേവനം? ഭക്തിയുടെ സേവനം എന്തിന്റെ പ്രവർത്തനാണ്? ശരീരത്തിന്റെ ആണോ ആത്മാവിന്റെ ആണോ? ആത്മാവിന്റെ. സംശയമുണ്ടോ ആർക്കെങ്കിലും? ഇല്ല. ഹരേ കൃഷ്ണ. ഭക്തിയുടെ സേവനം എന്തിന്റെ പ്രവർത്തനാണ്? ആത്മാവിന്റെ പ്രവർത്തനാണ് ഭക്തിയുടെ സേവനം. ഭക്തിയുടെ സേവനം ചെയ്യുന്നത് നമ്മൾ ആത്മാവ് വഴിയാണ്. എന്ത് ചെയ്യുന്നത്? ആത്മാവാണ് ഈ ഭക്തിയുടെ സേവനങ്ങൾ മുഴുവൻ ചെയ്യുന്നത്. ശരീരമല്ല ചെയ്യുന്നത്, ആത്മാവാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഈ അധ്യായം 13 കടക്കാം. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതത് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെല്ലാം കുറിച്ചെല്ലാം എനിക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. കൂടെ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, എനിക്ക് എന്തൊക്കെ അറിയണം? പ്രകൃതിയെ കുറിച്ച് അറിയണം, പുരുഷനെ കുറിച്ച് അറിയണം, ക്ഷേത്രത്തെ കുറിച്ച് അറിയണം, ക്ഷേത്രജ്ഞനെ കുറിച്ച് അറിയണം. ജ്ഞാനം എന്താണ്? ജ്ഞാനത്തിന് കാരണമാകുന്നത്, വിഷയീഭവിക്കുന്നത് എന്താണ്? ഇതിനെ കുറിച്ചെല്ലാം എനിക്ക് അറിയാൻ ആഗ്രഹമുണ്ടെന്ന് ഇവിടെ ആര് പറയാണ്? ഭഗവാന്റെ അടുത്ത് അർജുനൻ പറയാണ്. അർജുനൻ ചോദിക്കുന്നത് നോക്കിയേ. അർജുനൻ കാല് മടക്കി കുനിഞ്ഞിരുന്നിട്ട് ആ വിനയത്തോടെയാണ് ചോദിക്കുന്നത്. കാരണം ഒരു ശിഷ്യനാണ്. ഒരു ഗുരുവിനോട് ചോദിക്കുമ്പോൾ ആ വിനയത്തോടെ, നമ്മൾ പഠിച്ചില്ല, 4-ാമത്തെ അധ്യായത്തിൽ പഠിച്ചു, തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിന. അപ്പോ ഒരു ഗുരുവിൽ നിന്ന് നമ്മൾ അറിവ് നേടാൻ എങ്ങനെയായിരിക്കണം ഗുരുവിനെ സമീപിക്കേണ്ടത്? വിനയത്തോടെ, സേവന ഭാവത്തോടെ ആയിരിക്കണം സമീപിക്കേണ്ടത്. അപ്പൊ അങ്ങനെയാണ് അർജുനൻ ആരോട് ചോദിക്കുന്നത്? ഇതിനെ കുറിച്ചൊക്കെ അറിയാനായിട്ട് ഭഗവാനോട് ചോദിക്കുന്നത്.
ശ്രീ ഭഗവാനുവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യാഭിധീയത്തെ ഏതത്യോ വേത്തിദം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തത്വിദഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഈ ശരീരത്തിനെയാണ് എന്ത് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. ഇതിനെ അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നത് ഈ ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു. ഇതിനെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ എന്ന് ഭഗവാൻ ഇവിടെ പറയാണ് അർജുന. അപ്പൊ ശരീരത്തെയാണ് എന്ത് പറയുന്നത്? അപ്പൊ ശരീരത്തിന് നമ്മൾ വേറൊരു പേര് പഠിക്കുകയാണ്. ഇപ്പൊ എന്തെന്നാ പഠിക്കുന്നത്? ക്ഷേത്രം. ശരീരത്തിന് എന്ത് പറയും? ക്ഷേത്രം എന്ന് പറയും. അപ്പൊ ആ ശരീരത്തെ കുറിച്ച് അറിയുന്നവനെ നമ്മൾ എന്ത് പറയും? ക്ഷേത്രജ്ഞൻ എന്ന് പറയും എന്നാണ് പറയുന്നത് ഇവിടെ. അപ്പൊ ഭഗവാൻ പറയാണ് ഈ ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു, ശരീരത്തെ കുറിച്ച് അറിയുന്നവനെ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നു. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാന വിഷയം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് ഇവിടെ അർജുനൻ. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ ശരീരത്തെയാണ് എന്ത് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. അതിനെ കുറിച്ച് അറിയുന്നവൻ ക്ഷേത്രജ്ഞനാണ്. ശരീരത്തെ കുറിച്ച് അറിയുന്നവൻ ആരാണ്? ക്ഷേത്രജ്ഞനാണെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് എന്ന് ഭഗവാൻ പറയുന്നു. ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. അപ്പൊ ശരീരം എന്ന് പറഞ്ഞത് എന്താണ്? കർമ്മവേദി. ആത്മാവിൽ പ്രവർത്തിക്കുന്ന കർമ്മവേദിയാണ് എന്ത്? ശരീരം എന്ന് പറയുന്നത്. ബദ്ധാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്ന് ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും, പ്രവർത്തിക്കാൻ ഒരു വേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് എന്ത്? ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയിൽ കുടുങ്ങിക്കിടക്കുമ്പോ ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ആ പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടോ അതിനനുസരിച്ച് അയാൾക്ക് എന്ത് ലഭിക്കും? ഒരു ശരീരം, ഒരു പ്രവർത്തനം, ഒരു കർമ്മവേദി ലഭിക്കും, പ്രവർത്തിക്കാൻ ഒരു മണ്ഡലം ലഭിക്കും. അതാണ് എന്ത്? ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കാം, ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ. അപ്പൊ ആരാണ് ക്ഷേത്രജ്ഞൻ? ശരീരത്തെ കുറിച്ച് അറിയുന്നവൻ എന്ന് പറഞ്ഞാൽ ആരായിരിക്കും ക്ഷേത്രജ്ഞൻ? ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണൻ. പിന്നെ ശ്രീകൃഷ്ണനാണോ നമ്മുടെ ഉള്ളിൽ? നമ്മൾ എങ്ങനെ ശ്രീകൃഷ്ണന്റെ ശരീരത്തെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്? ആത്മാവായിട്ട്. ആത്മാവായിട്ട്. ശ്രീകൃഷ്ണൻ ജീവാത്മാവാണോ? അല്ല, പരമാത്മാവല്ല, ജീവാത്മാവാന്നാണ് ഞാൻ പറഞ്ഞത്. ഒന്നുകൂടി പറഞ്ഞ. പരമാത്മാവല്ല? അല്ല, ശരീരത്തെ അറിയുന്നവൻ ജീവാത്മാവ്, പിന്നെ പരമാത്മാവൻ. പരമാത്മനെ അവനെല്ലാം അറിയാം, എല്ലാ ക്ഷേത്രങ്ങളെ പറ്റിയും അറിവുള്ളവനാണ് പരമാത്മ. ഒരു ശരീരം മാത്രം അറിയുന്നത് ജീവാത്മാവ്, ആ ശരീരം മാത്രം അറിയുന്നത് ജീവാത്മാവ്. ശരിയല്ലേ? അപ്പൊ ഇവിടെ എന്താ പറയണത്? നമുക്ക് ഇത് നോക്കിയാൽ മനസ്സിലാവും. നമ്മളെ ശരീരത്തില് ആരുണ്ട്? നമ്മുടെ ഉള്ളിൽ ആരൊക്കെയുണ്ട്? ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട് അല്ലെ? നമ്മൾ പഠിച്ചു. നമ്മള് പരമാത്മാവായിട്ട് ശ്രീകൃഷ്ണനല്ല നമ്മുടെ ഉള്ളിൽ. ആരാണുള്ളത്? ശ്രീകൃഷ്ണന്റെ പുരുഷാവതാരമായിട്ടുള്ള ആരാണ്? ക്ഷീരോദകശായ വിഷ്ണുവാണ് നമ്മുടെ ഉള്ളിൽ ആരായിട്ടിരിക്കുന്നത്? പരമാത്മാവായിട്ടിരിക്കുന്നത് അല്ലെ? പരമാത്മാവായിട്ടിരിക്കുന്നത് ആരാണ് നമ്മുടെ ഉള്ളില്? ആരാണ് പരമാത്മാവായിട്ടിരിക്കുന്നത്? ആരാണ്? ക്ഷീരോദകശായ വിഷ്ണു അല്ലെ? അപ്പൊ നമ്മളത് പഠിച്ചു. അപ്പൊ നമ്മൾ ശ്രീകൃഷ്ണൻ എന്ന് പറയില്ല, നമ്മൾ ആരാണെന്ന് പറയും? പുരുഷാവതാരത്തിലുള്ള ശ്രീകൃഷ്ണൻ. എന്റെ ആ പുരുഷ അവതാരം ആരാണ്? ക്ഷീരോദകശായ വിഷ്ണു. ക്ഷീരോദകശായ വിഷ്ണു ആണ് നമ്മുടെ ഉള്ളിൽ ആരായിട്ടിരിക്കുന്നത്? പരമാത്മാവായിട്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഉള്ളിൽ ആരുണ്ട്? ജീവാത്മാവുണ്ട്. ഈ രണ്ടുപേരും നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പോ ഈ ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ ഇവിടെ രണ്ട് പക്ഷികളെ കാണിച്ചിരിക്കുകയാണ്. ഒരു വൃക്ഷത്തിന്റെ ഒരു കൊമ്പിലിരിക്കുന്ന രണ്ട് പക്ഷികൾ. ഒരു പക്ഷി ജീവാത്മാവും ഒരു പക്ഷി ഒരു പക്ഷി ജീവാത്മാവും ഒരു പക്ഷി പരമാത്മാവും. ഈ ജീവാത്മാവ് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ വൃക്ഷത്തിലെ ഫലങ്ങളൊക്കെ കഴിച്ച് ഇങ്ങനെ ചിറകിട്ട് അടിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ജീവാത്മാവ് ഒരു സെക്കൻഡ് പോലും അടങ്ങിയിരിക്കാതെ ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പരമാത്മാവാണെങ്കിലോ ആ ജീവാത്മാവ് ചെയ്യുന്ന കർമ്മങ്ങൾക്കെല്ലാം സാക്ഷിയായിട്ട് മിണ്ടാതിരിക്കുക അവിടെ. ഇത് രണ്ടും ആരുടെ ഉള്ളിലുണ്ട്? നമ്മുടെ ഉള്ളിലുണ്ട്. രണ്ടുപേരും നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പോ ഈ ശരീരത്തെ കുറിച്ച് അറിയുന്നത് ആർക്കാണ്? ജീവാത്മാവിന് നമ്മളെ ശരീരത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. കാരണം ജീവാത്മാവ് എവിടെയുണ്ട്? നമ്മുടെ ശരീരത്തിലുണ്ട്. ജീവാത്മാവിന് നമ്മുടെ ശരീരത്തെ കുറിച്ച് അറിയാൻ സാധിക്കും. പരമാത്മാവും നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പൊ പരമാത്മാവിനും എന്തറിയാൻ സാധിക്കും? ആ ക്ഷേത്രത്തെ കുറിച്ച്, ശരീരത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും.
ഇവിടെ നമുക്കറിയാം ഈ നമ്മളെ ലക്ഷ്യം എന്താണ്? ആ ശരീരത്തിന്റെ ആ ജീവാത്മാവിനെ പരമാത്മാവായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളത്, പരമാത്മാവായിട്ട് ബന്ധിപ്പിക്കുക എന്നുള്ളതാണ് ആരുടെ ലക്ഷ്യം? ആ ശരീരത്തിന്റെ ലക്ഷ്യം. നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ആ ശരീരം കൊണ്ട് ചെയ്യേണ്ട ഏറ്റവും വലിയ പ്രവൃത്തി എന്ന് പറയുന്നത് എന്താണ്? ആ ജീവാത്മാവിനെ പരമാത്മാവായിട്ട് ബന്ധിപ്പിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമുക്ക് 3 തരത്തിൽ നമുക്ക് ചെയ്യാം. ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും. ഭഗവത് സാക്ഷാത്കാരം, ബ്രഹ്മ സാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. 3 തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? 3 ഭാവത്തിലൂടെ ആ പരമസത്യത്തെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. ബ്രഹ്മമായും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും. അപ്പൊ അതിൽ ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം നമുക്കറിയാം ഭഗവത് സാക്ഷാത്കാരമാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോ ഇനി അടുത്തതിൽ എന്താ പറയുന്നത്? ക്ഷേത്രജ്ഞം ചാഭിമാം വിധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോ ജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ ഭാരതവംശജ, സർവ്വ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. അപ്പൊ ഇവിടെ ഭഗവാൻ പറയാണ്, എല്ലാ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. കാരണം ജീവാത്മാവ് ക്ഷേത്രജ്ഞനാണെന്ന് പറഞ്ഞില്ല. കാരണം ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ. അപ്പൊ ജീവാത്മാവ് ആരാണ്? ക്ഷേത്രജ്ഞനാണ്. കാരണം ജീവാത്മാവിന് ശരീരത്തെ കുറിച്ച് അറിയാൻ സാധിക്കും. ഇനി ഭഗവാൻ പറയാണ് ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. കാരണം ഞാനും എവിടെയുണ്ട്? ആ ശരീരത്തിലുണ്ട്. അതുകൊണ്ട് ഞാനും ക്ഷേത്രജ്ഞൻ തന്നെയാണെന്ന് ഭഗവാൻ പറയാണ്. ഇനി എന്താ പറയണത്? ഞാനും ക്ഷേത്രജ്ഞനാണ് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം എന്നാണ് ഭഗവാന്റെ അഭിപ്രായത്തിൽ. അപ്പൊ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ശരീരത്തെ കുറിച്ചും, അതായത് ശരീരമാകുന്ന ക്ഷേത്രത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും. ക്ഷേത്രജ്ഞൻ എന്ന് വെച്ചാൽ ആരൊക്കെ ആവാം? ജീവാത്മാവുമാകാം പരമാത്മാവുമാകാം. ഇവരെ കുറിച്ചുള്ള ജ്ഞാനമാണ് എന്ത്? അറിവാണ് ജ്ഞാനം എന്ന് പറയുന്നു. അതാണ് ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണെന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. അപ്പൊ ഓരോ ശരീരത്തിലും ആരുണ്ട്? ഞാനുണ്ട്. ആ ഞാൻ ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. പക്ഷെ വ്യത്യാസം ഇവിടെ ഭഗവാൻ പറഞ്ഞ എന്താണ്? ഒരു വ്യക്തിക്ക് സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാ. സർവ്വ ശരീരങ്ങളിലും പരമാത്മാവ് വാഴുന്ന ഭഗവാനാകട്ടെ എല്ലാ ശരീരങ്ങളെ കുറിച്ച് തികച്ചും അറിയാനാകും. അപ്പൊ ആ ജീവാത്മാവിന് താൻ ഇരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. പക്ഷെ പരമാത്മാവായ ഭഗവാന് എല്ലാവരുടെ ശരീരത്തെ കുറിച്ച് അറിയാൻ സാധിക്കും. ഈ 84 ലക്ഷം ജീവവർഗങ്ങളും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ ആ ഭഗവാന് ഈ 84 ലക്ഷം ജീവഗണങ്ങളുടെ ശരീരത്തെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും. പക്ഷെ ജീവാത്മാവിന് ആ ഇരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായ അറിവുണ്ട്. അപ്പൊ എല്ലാ ജീവജാലങ്ങളുടെയും പലതരത്തിലുള്ള ശരീരങ്ങളെ കുറിച്ചുള്ള പൂർണ്ണമായ അറിവ് ആർക്കുണ്ട്? ആ പരമാത്മാവിനുണ്ട് എന്ന്. അപ്പൊ ജീവാത്മാവും പരമാത്മാവും ക്ഷേത്രജ്ഞന്മാരാണ്. ജീവാത്മാവിന് താൻ ഇരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രം അറിയാൻ സാധിക്കുന്നു. പരമാത്മാവിന് എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും. ഇപ്പൊ അവരെ ക്ഷേത്രജ്ഞൻ എന്ന് പറയാം. ശരീരത്തെയാണ് നമ്മൾ എന്ത് പറയണത്? ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവൻ, ആ ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ. ഇനി ആ ശരീരത്തെ കുറിച്ച് പറയാണ്. ഈ ശരീരം എന്ന് പറഞ്ഞാൽ എന്താണ്? മഹാഭൂതാനഹങ്കാരോ ബുദ്ധിരവ്യക്തമേവച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചരഃ ഇച്ഛദ്വേഷ സുഖം ദുഃഖം സംഘാതശ്ചേതനാധൃതിഃ ഏതത് ക്ഷേത്രം സമാസേന സാവികാരമുദാഹൃതം. 5 മഹാഭൂതങ്ങൾ, വിദ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇതില് എന്തൊക്കെയാണ് ഈ ക്ഷേത്രം എന്ന് പറഞ്ഞ ശരീരത്തിൽ ഉള്ളതെന്നാണ് പറയുന്നത്. 24 ഘടകങ്ങളുടെ സമൂഹത്തെയാണ് എന്ത് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ ഈ ക്ഷേത്രം എന്ന് പറയുന്നത് 24 ഘടകങ്ങളുടെ സമൂഹത്തിനെയാണ് എന്ത് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. എന്തൊക്കെയാണത്? ഒന്ന് പഞ്ചമഹാഭൂതങ്ങൾ, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. അതാണ് എന്ത്? പഞ്ചമഹാഭൂതങ്ങൾ. ഒന്നാമത്തെ പറയുന്നത് പഞ്ചമഹാഭൂതങ്ങളാണ് ആദ്യമായിട്ടുള്ളത്. അതൊക്കെയാണ് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. അതാണ് പഞ്ചമഹാഭൂതങ്ങൾ എന്ന് പറയുന്നത്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. അത് കൂടാതെ പിന്നെ ഏതാണ്? നമുക്ക്
അടുത്തത് ഇന്ദ്രിയങ്ങൾ എടുക്കാം. കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും. അപ്പൊ ഇന്ദ്രിയങ്ങൾ എത്ര എണ്ണം ഉണ്ട്? 10 ഇന്ദ്രിയങ്ങൾ. പഞ്ചമഹാഭൂതങ്ങൾ 5, പിന്നെ ഇന്ദ്രിയങ്ങൾ 10. ഇന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. ആ ജ്ഞാനേന്ദ്രിയം വന്നു. പിന്നെ അടുത്തത് കർമ്മേന്ദ്രിയങ്ങള്, ശബ്ദം, കാല്, കൈ, ഗുദം, ഉൽപാദനേന്ദ്രിയം. അപ്പൊ കർമ്മേന്ദ്രിയം 5 എണ്ണം. അപ്പൊ ഇന്ദ്രിയങ്ങൾ ടോട്ടൽ എത്ര എണ്ണം വന്നു? 10 ഇന്ദ്രിയങ്ങൾ വന്നു അല്ലെ. പഞ്ചമഹാഭൂതങ്ങൾ 5, കർമ്മേന്ദ്രിയങ്ങൾ 5, ജ്ഞാനേന്ദ്രിയങ്ങൾ 5. അപ്പൊ 10 ഇന്ദ്രിയങ്ങൾ വന്നില്ലേ? കണ്ടോ? മനസ്സിലായോ ഞാൻ പറഞ്ഞത്? മൂന്നാമത്തെ പാരഗ്രാഫിലെ വായിച്ചത് ഞാൻ. ഒന്നുകൂടി. പഞ്ചമഹാഭൂതങ്ങൾ ക്ലിയർ ആയോ? പഞ്ചമഹാഭൂതങ്ങൾ 5. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. പഞ്ചമഹാഭൂതങ്ങള്. അത് കഴിഞ്ഞിട്ട് ജ്ഞാനേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? നമ്മുടെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. മൂന്നാമത്തെ പേരയിലുള്ളത്. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. ജ്ഞാനേന്ദ്രിയങ്ങള് 5 എണ്ണം. അടുത്തത് കർമ്മേന്ദ്രിയങ്ങള്, കർമ്മം ചെയ്യുന്ന ഇന്ദ്രിയങ്ങള്. ശബ്ദം, ശബ്ദം എന്ന് പറയുന്നത് കണ്ഠത്തിനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ, കണ്ഠം. അപ്പൊ പിന്നെ ഗുദം, ഉൽപാദനേന്ദ്രിയം. അപ്പൊ എന്താണ്? 5 എണ്ണം കർമ്മേന്ദ്രിയങ്ങള്, കർമ്മം ചെയ്യുന്ന ഇന്ദ്രിയങ്ങള്. അപ്പൊ എത്ര എണ്ണായി? 10 എണ്ണായില്ലേ കർമ്മേന്ദ്രിയവും ജ്ഞാനേന്ദ്രിയവും. ഇനി നമുക്ക് ലാസ്റ്റത്തെ പാരഗ്രാഫിൽ ഇന്ദ്രിയ വിഷയങ്ങൾ 5 എണ്ണം. ഇന്ദ്രിയ വിഷയങ്ങൾ ഏതൊക്കെയാണ്? ഓരോന്നിന്റെയും ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. 5 എണ്ണം ഇന്ദ്രിയ വിഷയങ്ങൾ. 5 എണ്ണം ഗന്ധം, രൂപം, സ്പർശം, രസം, ശബ്ദം. ഇന്ദ്രിയ വിഷയങ്ങൾ. അപ്പൊ 20 എണ്ണായപ്പോ? പഞ്ചമഹാഭൂതങ്ങള്, 10 ഇന്ദ്രിയങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങൾ 5, 20 എണ്ണായില്ലേ? ഇനി മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഇതൊക്കെയാണ് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഈ 24 എണ്ണം, 24 മൂലകങ്ങൾ, ഘടകങ്ങളുടെ സമൂഹമാണ് എന്ത്? ക്ഷേത്രം എന്ന് പറയുന്നത്. പഞ്ചമഹാഭൂതങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങൾ, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. 24 മൂലകങ്ങളാണ്, ഇതിൽ വരുന്ന ഘടകങ്ങളാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ഇനി ഭഗവാൻ അടുത്തത് ജ്ഞാനം എന്താണെന്ന് പറയാണ്. അടുത്തത് ഭഗവാൻ ജ്ഞാനം എന്ന് വെച്ചാൽ എന്തൊക്കെയാ പറയുന്നത് ഇവിടെ? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കുക, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെക്കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യമറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാത്ത ഉള്ളതെല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. ഇവിടെ ഭഗവാൻ ജ്ഞാനം എന്തൊക്കെയാ പറഞ്ഞത്? ഒന്ന് വിനയം, വിനയം ഉണ്ടായിരിക്കണം. ഗർവില്ലായ്മ, ഗർവ് ഉണ്ടാവാൻ പാടില്ല. അഹിംസ, പിന്നെ ക്ഷമ ഉണ്ടാവണം. ലാളിത്യം, പിന്നെ ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കണം. ശുചിത്വം ഉണ്ടായിരിക്കണം. സ്ഥൈര്യം, സ്ഥൈര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദൃഢനിശ്ചയം. നമുക്ക് എന്ത് വേണം? ദൃഢനിശ്ചയത്തോടെ പ്രവർത്തിക്കാനായിട്ട് സാധിക്കണം. ആത്മീയ ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള ഒരു ദൃഢനിശ്ചയം നമുക്ക് ഉണ്ടായിരിക്കണം. ആത്മസംയമനം പാലിക്കണം. ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി പാടില്ല. മിഥ്യാഹങ്കാരം ഇല്ലാതിരിക്കുക. പിന്നെ ജനന മരണങ്ങള്, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം. നമുക്ക് ജനനം സംഭവിക്കും, മരണം സംഭവിക്കും, വാർദ്ധക്യം വരും, രോഗം വരും. ഇത് നമുക്ക് ജന്മമൃത്യു ജരാവ്യാധി. ഇത് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മളെ പ്രകൃതി നിയമമാണത്, നടന്നുകൊണ്ടേയിരിക്കും. അത് ജനന മരണം, ജന്മ മൃത്യു ജരാവ്യാധി അത് നമുക്ക് നടക്കുന്നതാണ്. അപ്പൊ അതിനെ കുറിച്ചൊരു ബോധം നമുക്ക് ഉണ്ടായിരിക്കണം, ഇത് സംഭവിക്കുന്നതാണെന്നുള്ളത്. പിന്നെ വൈരാഗ്യം, വൈരാഗ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതികമായ വസ്തുക്കളോട്, നമ്മളെ ഇന്ദ്രിയ സുഖങ്ങൾ തരുന്ന, ഇന്ദ്രിയ ആസക്തികൾ ഉണ്ടാക്കുന്ന വസ്തുക്കളോടുള്ള ഒരു നമുക്ക് എന്താണ് വൈരാഗ്യം ഉണ്ടാവുക. അതിനോട് നമുക്കൊരു വെറുപ്പുണ്ടാകുക, അതിനോട് നമുക്ക് ഇഷ്ടമില്ലായ്ക, നമുക്കതിന് വൈരാഗ്യം ഉണ്ടാവുക അതിനോട്. പിന്നെ മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവ നിന്നുള്ള മുക്തി.
ഇത് നമ്മൾ എന്താ പറയണത്? അതിന്റെ അർത്ഥം അവരെ നമ്മൾ ഉപേക്ഷിക്കണം അല്ലെങ്കിൽ സ്നേഹമില്ല എന്നല്ല അർത്ഥാക്കുന്നത്. സ്വാഭാവികമായിട്ട് നമുക്ക് എന്താണ് വേണ്ടത്? സ്നേഹം എന്തായാലും ഉണ്ടാകും. നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞത് അതിനോട് ആസക്തി ഉണ്ടാവാൻ പാടില്ല. അതിനോട് നമുക്ക് എങ്ങനെ ആയിരിക്കണം? നമ്മള് അനാസക്തരായിരിക്കണം. ആസക്തി ഉണ്ടാകാനായിട്ട് പാടില്ല എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അവിടെ അനാസക്തി ഉണ്ടാവാം നമുക്ക്. പിന്നെ വന്നിട്ട് സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത. സുഖം വന്നാലും ദുഃഖം വന്നാലും നമ്മൾ അതിനെ ഒരുപോലെ കാണാൻ ശ്രമിക്കുക. സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഭഗവാനില് സ്ഥിരമായിട്ടുള്ള നിഷ്കളങ്കമായ ഭക്തി ഉണ്ടാവുക. ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുക. എങ്ങനെയുള്ള കൂട്ടത്തിൽ നിന്നാണ്? സത്സംഗം അല്ലാത്തതിന്, മറ്റു ഭൗതികമായിട്ടുള്ള ആളുകളുമായിട്ടുള്ള കൂട്ടം, അതിൽ നിന്ന് വേറിട്ട് നിൽക്കുക. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുക. ആത്മസാക്ഷാത്കാരം എന്ന് വെച്ചാൽ എന്താണോ അത് മനസ്സിലാക്കുക. പിന്നെ ആ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കുക. ഇതൊക്കെ എന്താണ്? ജ്ഞാനമാണ്. ഇതിനൊക്കെ നമുക്ക് എന്തിൽ പറയാം? ജ്ഞാനത്തിൽ പറയാം. ഇതല്ലാത്തതെല്ലാം എന്താണ്? അജ്ഞാനമാണെന്ന് നമുക്ക് പറയാം. അപ്പൊ ഭഗവാൻ പ്രഖ്യാപിക്കാണ് ഈ പറഞ്ഞതെല്ലാം ജ്ഞാനമാണ്, ഇതല്ലാത്തതെല്ലാം എന്താണ്? അജ്ഞാനമാണെന്ന് ഭഗവാൻ ഇവിടെ പ്രഖ്യാപിക്കുന്നു. ഇവിടെ നമ്മൾ പറഞ്ഞ ആ ജന്മ മൃത്യു ജരാവ്യാധി, ഇതാണ് നമ്മൾ ഈ കാണുന്നത് അല്ലെ. നമുക്ക് അറിയാം ഈ ഭൗതിക പ്രകൃതിയില് നമുക്ക് ഉണ്ടാകുന്ന, നമ്മൾ ഇപ്പൊ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ്, നമുക്കറിയാവുന്നതാണ്. ജനിച്ചാൽ നമ്മൾ മരിക്കും. പിന്നെന്താണ്? ജരാനരകൾ ബാധിക്കും. നമുക്ക് എന്ത് വരും? വ്യാധികളും വരും. വ്യാധികളും ഇതൊക്കെ സംഭവിക്കും. നമ്മള് ഒരു സമയം നമുക്കറിയാം നമ്മുടെ ശരീരത്തില് നമ്മൾ എന്താണ് നല്ല എനർജറ്റിക് ആയിട്ട് നമ്മൾ ഇരിക്കുന്ന ഒരു സമയം അല്ലെ, ജന്മ മൃത്യു ജരാവ്യാധി. അപ്പൊ അതിൽ നമുക്ക് എന്ത് സംഭവിക്കും? ജരാനരകൾ ബാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മളെ മുഖത്തിന് മാറ്റം വരും, സ്കിന്നിന് മാറ്റം വരും. ഇങ്ങനെ എല്ലാ തരത്തിലും നമ്മളെ ശരീരത്തിന് ഇതൊക്കെ ബാധിക്കും. കാരണം നമ്മളെ ശരീരം ഭൗതിക മൂലകങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. നമ്മളെ ശരീരത്തിന് എന്ത് സംഭവിക്കും? ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങള് നമ്മളെ ശരീരത്തിനെ ബാധിക്കുന്നതാണ്. അപ്പൊ അത് പാലിക്കാനായിട്ട് നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. സ്വാഭാവികമായിട്ടും എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കും? ആ ശരീരത്തിന് മാറ്റങ്ങള് വന്നുകൊണ്ടേയിരിക്കും. ഈ ശൗചത്തെ കുറിച്ച് പറയാണ്. ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് എന്ത്? ശൗചം. ശൗചം 2 തരത്തിലുണ്ട്. ഒന്ന് ബാഹ്യം, 2 ആഭ്യന്തരം. അപ്പൊ ശൗചം എന്ന് പറയുന്നത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് ആധ്യാത്മിക ജീവിതത്തിന്. എന്ത്? ശൗചം, വൃത്തി. അത് 2 തരത്തിലുണ്ട്. ശൗചം 2 തരാണെന്നുള്ള, ഒന്ന് ബാഹ്യമായ വൃത്തിയും ഒന്ന് ആഭ്യന്തരമായിട്ടുള്ള ആന്തരികമായ വൃത്തി. 2 തരം നമുക്ക് ശുചിത്വം വേണം. ശൗചം എന്ന് വെച്ചാൽ ശുചിത്വം. 2 തരത്തില്, ബാഹ്യമായതും ആന്തരികമായിട്ടുള്ളതും. ബാഹ്യ ശൗചം നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? ശുചിത്വം കുളിച്ചുകൊണ്ട് നമുക്ക് ബാഹ്യ ശൗച ശരീരത്തിനെ കുളിച്ച് വൃത്തിയാക്കി നമ്മുടെ ശരീരം ശുദ്ധിയായി. അടുത്തത് ആന്തരികമായിട്ടുള്ള ശൗചം നമുക്ക് എങ്ങനെ ചെയ്യാം? ഭഗവാന്റെ നാമജപത്തിലൂടെ, ഭഗവാന്റെ സ്മരണയിലൂടെ. ആന്തരികമായിട്ടുള്ള എങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത്? കൃഷ്ണ സ്മരണയും, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അതാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ള ഉപാധി? ആന്തരിക ശൗചം ചെയ്യാൻ, ആന്തരിക ശുചിത്വം ചെയ്യാനുള്ള ഉപാധി. കാരണം എന്തുകൊണ്ടാണ് അത് വരുന്നത്? മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയയിലൂടെ തുടച്ചു മാറ്റാൻ സാധിക്കും. അപ്പൊ മനസ്സില് അടിഞ്ഞുകൂടിയിട്ടുള്ള മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളൊക്കെ ഇല്ലാതാക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഈ പ്രക്രിയ ഭഗവത് സ്മരണവും ഭഗവാന്റെ നാമജപത്തിലൂടെ സാധിക്കും. അപ്പൊ നമുക്ക് ശുചിത്വം 2 തരം, ഒന്ന് ബാഹ്യവും ഒന്ന് ആന്തരികവും. ബാഹ്യ ശുചിത്വം നമുക്ക് എങ്ങനെ സാധിക്കും? കുളിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാം. ആന്തരിക ശുചിത്വം നമുക്ക് എന്ത് ചെയ്യണം? നമ്മള് നാമം ജപിച്ചുകൊണ്ടും ഭഗവാന്റെ സ്മരണ കൊണ്ടുമാണ് നമുക്ക് അത് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയാ വിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്ത്യച്ച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം പരമാത്മാവാണ്. പക്ഷേ ഭഗവാൻ എന്തില്ല? ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനാണ്. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പോ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം പരമാത്മാവാണ്. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് ഭഗവാൻ, പരമാത്മാവ്. എന്നിരുന്നാലും ഭഗവാൻ എന്തില്ല? ഇന്ദ്രിയങ്ങളില്ല ഭഗവാന്. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? അനാസക്തനാണ്. ഭഗവാൻ ഒന്നിനോടും ആസക്തിയില്ല. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഭാര്യ, ഗൃഹം മുതലായിട്ടുള്ള വിരക്തി എന്ന് പറയുന്നത്. അതെന്താണ്? ആസക്തി ഉണ്ടാവാൻ പാടില്ല, മുക്തി എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ എല്ലാ ജീവജാലങ്ങളും നിലനിർത്തി പോരുന്നെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? എല്ലാത്തിനോടും അനാസക്തനാണ് ഭഗവാൻ. ഭഗവാൻ നമ്മുടെ അഭ്യുതകാംക്ഷിയാണ്. ഭഗവാൻ
നമ്മുടെ പിതാവാണ്. പക്ഷെ ഭഗവാൻ എന്താണ്, എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? അനാസക്തനാണ്. അതേപോലെയാണ് ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. അതോടൊപ്പം എല്ലാത്തിന്റെയും എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം ഭഗവാനാണ്. എന്നിരുന്നാലും ഭഗവാൻ എന്തില്ല? ഇന്ദ്രിയങ്ങളില്ല. എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ് ഭഗവാൻ. പിന്നെ ത്രിഗുണങ്ങൾക്ക് അതീതനുമാണ് ഭഗവാൻ. ഈ ത്രിഗുണങ്ങളുടെ നാഥൻ ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ ഗുണങ്ങൾക്ക് അതീതനുമാണ് ഭഗവാൻ. എല്ലാ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. യജമാനനാണ്. ഒപ്പം തന്നെ ഭഗവാൻ എങ്ങനെയുമാണ്? ഈ ഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. ഗുണാതീതൻ എന്നാണ് നമ്മൾ ഭഗവാനെ പറയുന്നത്. നിർഗുണൻ എന്നാണ് ഭഗവാനെ നമ്മൾ പറയുന്നത്. ജ്യോതിഷാമപി തജ്ജ്യോതി തമസാ പരമുച്യത്തെ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. അദ്ദേഹമാണ് സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. അപ്പൊ അദ്ദേഹമാണ് എന്ത്? സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ് ഭഗവാനാണ്. അപ്പൊ എല്ലാ ജ്യോതിസുകളുടെയും സ്രോതസ് ഭഗവാനാണ്. നമുക്കറിയാം, നമ്മൾ പഠിച്ചു എന്താണ് വിഭൂതിയിലൊക്കെ ഭഗവാൻ പറഞ്ഞു, സൂര്യന്റെ പ്രകാശം, ചന്ദ്രന്റെ പ്രകാശം, ഇതൊക്കെ ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ബ്രഹ്മജ്യോതി എന്ന് പറയുന്നതും ഭഗവാന്റെ തന്നെ പ്രകാശമാണ്. അപ്പൊ ഈ എല്ലാ ജ്യോതിസുകളുടെയും സ്രോതസ് എന്ന് പറയുന്നത് ഭഗവാനാണ്. പിന്നെ പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അറിവും ആരാണ്? ഭഗവാനാണ്. അറിയേണ്ടതും ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചാണ്. അറിവിന്റെ ലക്ഷ്യവും നമുക്ക് എന്താണ്? ഈ അറിവുകളുടെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ്. സർവ്വഹൃദയങ്ങളും കുടികൊള്ളുന്നതും ആ പരമപുരുഷൻ തന്നെയാണ്. അപ്പൊ എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുന്നത് ആര് തന്നെയാണ്? ആ പരമപുരുഷനായ ഭഗവാൻ തന്നെയാണ് എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുന്നത്. പുരുഷ പ്രകൃതി സ്തോഹി ഭുങ്ക്തേ പ്രകൃതി ജാൻ ഗുണാൻ കാരണം ഗുണസംകസ്യ സത് അസത്യോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയില് ജീവാത്മാവ് എന്താ ചെയ്യുന്നത്? പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളാണ് ചെയ്യുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതിയില് ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടുള്ള ഒരു ജീവിത രീതി കൈക്കൊള്ളും. ജീവാത്മാവ് ആ പ്രകൃതിയുമായിട്ടുള്ള സമ്പർക്കം കൊണ്ടാണ് അത് സാധിക്കുന്നത്. അങ്ങനെ നല്ലതും ചീത്തയുമായിട്ടുള്ള നാനാ യോനികളിൽ പിറവിയെടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ പറയുന്നത് ഈ ഭൗതിക പ്രകൃതിയിലേക്ക് ജീവാത്മാവ് വരുമ്പോ, നമ്മള് ഈ ഭഗവാന്റെ അടുത്ത് നിന്ന് നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വന്നു. ഇപ്പൊ ജീവാത്മാവ് ഭൗതിക പ്രകൃതിയിലേക്ക് കടക്കുമ്പോ നമ്മള് പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിനനുസരിച്ച് ഈ ത്രിഗുണങ്ങള് നമ്മളെ സ്വാധീനിക്കും. അതിൽ ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിച്ചിരിക്കുക, നമ്മൾ ചെയ്ത കർമ്മത്തിനനുസരിച്ചാണ്. അപ്പൊ ഏതെങ്കിലും ഒരു ഗുണം ത്രിഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ മാതാജി? എന്ത് ത്രിഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ? ത്രിഗുണം സത്ത് രജ് തമോ ഗുണം. അറിഞ്ഞോ അത്? സത്ത് ഗുണം, രജോ ഗുണം, തമോ ഗുണം. ഓർമ്മയില്ലേ? 3 ഗുണങ്ങള്. സത്തോ രജോ തമോ ഗുണങ്ങള്, 3 ഗുണങ്ങള്. അപ്പൊ ഭൗതിക പ്രകൃതിയിലേക്ക് കടക്കുമ്പോ നമ്മള് എന്താണ്, പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മത്തിനനുസരിച്ച് നമ്മൾ എന്ത് സ്വാധീനിക്കും? ഏതെങ്കിലും ഒരു ഗുണം നമ്മളെ സ്വാധീനിക്കും. ആ ഗുണത്തിനനുസരിച്ചാണ് പിന്നെ നമ്മൾ എന്ത് വരുന്നത്? നമ്മുടെ സ്വഭാവം രൂപീകരിക്കുന്നത്, നമ്മുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്, നമ്മുടെ ജീവിത രീതി കൈക്കൊള്ളുന്നത്. അതൊക്കെ പിന്നെ എന്തിനനുസരിച്ചായിരിക്കും വരുന്നത്? നമ്മുടെ ആ ഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. അപ്പോ ഈ ജീവാത്മാവ് ഏതിനനുസരിച്ചാ അപ്പൊ പ്രവർത്തിക്കുന്നത്? ഈ ത്രിഗുണങ്ങൾക്കനുസരിച്ചാണ്. അതുകൊണ്ടാണ് പറയണത് ജീവാത്മാവല്ല ഒന്നും ചെയ്യുന്നത്, ആരാണ് ചെയ്യുന്നത്? ത്രിഗുണങ്ങളാണ് ചെയ്യുന്നത്. കാരണം ഇപ്പൊ ജീവാത്മാവിനെ സത്വഗുണം സ്വാധീനിച്ചു കഴിഞ്ഞാൽ ജീവാത്മാവിന്റെ സ്വഭാവം എങ്ങനെയായിരിക്കും? വളരെ ശാന്തമായ ഒരു സ്വഭാവമായിരിക്കും എന്ന് വിചാരിക്കൂ. ഇപ്പൊ ജീവാത്മാവിന്റെ സ്വഭാവം എല്ലാം അവിടെ കാണുന്നത് ആരുടെ സ്വഭാവമാണ് അവിടെ വന്നത്? ആ സത്വഗുണം, ത്രിഗുണത്തിന്റെ സ്വഭാവമാണ് വന്നത് അല്ലെ? സത്വഗുണത്തിന്റെ സ്വഭാവമാണ് അവിടെ വന്നത്. നേരെ മറിച്ച് ജീവാത്മാവിനെ തമോ ഗുണമാണ് സ്വാധീനിക്കുന്നെങ്കിലോ ആ ജീവാത്മാവ് ഭയങ്കര എന്താ പറയാ, ആസുരിക സ്വഭാവത്തിലുള്ള വ്യക്തിയായിരിക്കും. നമ്മള് ഭയങ്കര ദേഷ്യവും കോപവും അങ്ങനെ ആസുരിക സ്വഭാവത്തിൽ വളരെ അലസനായിട്ടുള്ള, മടിയനായിട്ടുള്ള, ഒന്നും ചെയ്യാൻ താല്പര്യമില്ലാത്ത അങ്ങനത്തെ ഒരു സ്വഭാവമായിരിക്കും. മറ്റുള്ളവരെ നിഷേധിക്കുക, നിഷിദ്ധമായിട്ട് സംസാരിക്കുക, അങ്ങനത്തെ ഒരു സ്വഭാവമായിരിക്കും. അപ്പൊ അത് ആ ജീവാത്മാവിന്റെ സ്വഭാവമല്ല. എന്താണ്? ഏത് ഗുണമാണ് സ്വാധീനിച്ചത്? തമോ ഗുണം. അതിനനുസരിച്ചാണ് ജീവാത്മാവിന്റെ വരുന്നത്. അപ്പോ ജീവാത്മാവെല്ലാം പ്രവർത്തിക്കും. നമ്മൾ പറഞ്ഞില്ലേ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ത്രിഗുണങ്ങളാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അത് അപ്പോ നമുക്ക് എന്ത്
മനസ്സിലാക്കുക. ഏത് ഗുണമാണോ സ്വാധീനിക്കുന്നത് അതനുസരിച്ചാണ് എന്ത് വരുന്നത്, സ്വഭാവം വരുന്നതും പ്രവൃത്തി വരുന്നതും എല്ലാം വരുന്നത്. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണ് ഇത് സംഭവിക്കുന്നത്. അങ്ങനെ നല്ലതും ചീത്തയുമായിട്ടുള്ള നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അങ്ങനെ നല്ലതും ചീത്തയുമായിട്ടുള്ള ഏത് യോനിയിൽ വേണമെങ്കിലും ജീവാത്മാവിന് എന്ത് ചെയ്യാം, പിറവിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്കറിയാം 84 ലക്ഷം ജീവാത്മാക്കൾ എന്ന് പറഞ്ഞാൽ മനുഷ്യരുണ്ട്, മൃഗങ്ങളുണ്ട്, പക്ഷികളുണ്ട്, ഇഴജന്തുക്കളുണ്ട്, വെള്ളത്തിൽ വരുന്നതുണ്ട്, കരയിൽ വരുന്നതുണ്ട്, അങ്ങനെ പലതരത്തിലുള്ളതുണ്ട്. ഇതിൽ ഏതിൽ വേണമെങ്കിലും വന്നിട്ട് നമുക്ക് ജന്മം എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മളൊരു മനുഷ്യനായിട്ട് ജന്മം എടുത്തു. മനുഷ്യനായിട്ട് ജന്മം എടുത്തിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ മുഴുവൻ ഒരു മൃഗത്തിന്റെ കർമ്മങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മൾ അടുത്ത ജന്മം എങ്ങോട്ട് പോകും, മൃഗത്തിലേക്ക് പോകും. നമ്മൾ താഴ്ന്ന യോനിയിലേക്ക് പോകും. ഒരു മൃഗമായിട്ട് ജന്മം എടുത്തു. ആ മൃഗമായിട്ട് ജന്മം എടുത്തു കഴിഞ്ഞാൽ എന്താണ്, ആ ചെയ്യുന്ന കർമ്മത്തിന്, മൃഗം ചെയ്യുന്ന കർമ്മത്തിന് എന്തില്ല, പ്രതിപ്രവർത്തനങ്ങളില്ല. അപ്പൊ ആ മൃഗം ജന്മം എടുത്തു, അതിൻ്റെതോടുകൂടി അതെന്ത് കഴിഞ്ഞു, ആ ചെയ്തത് മുഴുവൻ ബാലൻസ് ആയി, സീറോ ബാലൻസ് ആയി, ഇനി ഒന്നും അനുഭവിക്കാനില്ല. ഫുള്ള് ആ ചെയ്ത കർമ്മത്തിന്റെ ഫലം അനുഭവിച്ചു കഴിഞ്ഞു. ഓട്ടോമാറ്റിക്കലി അടുത്ത ജന്മത്തിൽ എന്ത് പോകാം, ഇതിനേക്കാളും ഉയർന്നൊരു ശരീരം കിട്ടാം, മൃഗത്തിനേക്കാളും ഉയർന്നൊരു ശരീരം അതിന് കിട്ടാം. പക്ഷെ മനുഷ്യൻ ചെയ്യുന്നതനുസരിച്ച് മനുഷ്യൻ എന്തുണ്ട്, ചെയ്യുന്ന എല്ലാ പ്രവർത്തിക്കും എന്തുണ്ട്, പ്രതിപ്രവർത്തനങ്ങളുണ്ട്. അപ്പൊ ഓട്ടോമാറ്റിക്കലി നമ്മൾ ചെയ്യുന്നത് അത്തരത്തിലുള്ള പ്രവൃത്തിയാണെങ്കിൽ എന്താണ്, താഴത്തെ യോനികളിലേക്ക്, താഴ്ന്ന ശരീരത്തിലേക്ക് നമ്മൾ പോകേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ നമ്മൾ ഉയർന്ന ഇതിലേക്ക് പോകാം. അപ്പൊ ഇത് സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അത് നമ്മുടെ ഭൗതികമായിട്ടുള്ള തൃഷ്ണയുടെ പ്രേരണ മൂലം, നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങൾ അനുസരിച്ച്, തൃഷ്ണ ആഗ്രഹങ്ങൾ അനുസരിച്ച് ഒരു ജീവാത്മാവ് ചിലപ്പോൾ ദേവനായിട്ട് വരാം, ചിലപ്പോൾ മനുഷ്യനാകാം, ചിലപ്പോൾ വന്യമൃഗങ്ങളാകാം, ചിലപ്പോൾ പക്ഷിയാകാം, പുഴുവാകാം, ജലജന്തുവാകാം, പുണ്യാത്മാവായി മൂട്ടയായി പോലും പിറന്നു വരാം. അപ്പൊ ഏത് രീതിയിൽ വേണമെങ്കിലും ജീവാത്മാവിന് ജന്മം എടുക്കാം. ചിലപ്പോ ജീവാത്മാവ് ദേവനായിട്ട് വരാം, ചിലപ്പോ മനുഷ്യനാകാം, ചിലപ്പോ വന്യമൃഗങ്ങളാകാം, പക്ഷിയാകാം, പുഴുവാകാം, ജലജന്തുക്കളാകാം, പുണ്യാത്മാക്കളാകാം. മൂട്ടയായിട്ട് പോലും ആർക്ക് ജന്മം എടുക്കാൻ സാധിക്കും, ഈ ജീവാത്മാവിന് വരാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാതും എങ്ങനെ സംഭവിക്കുന്നത്, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം. നമ്മള് ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിക്കുന്നത് അതനുസരിച്ച് ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ്, പൂർവ്വജന്മത്തിൽ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ജന്മം നമ്മളെ തീരുമാനിക്കപ്പെടുന്നത്. അത് അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഏത് രൂപം എടുത്താലും അതിന്റെ ആധിപത്യം ആർക്ക് തന്നെയാണെന്നാണ് ജീവാത്മാവ് കരുതുന്നത്, തനിക്ക് തന്നെയാണ് ഇതൊക്കെ എന്നാണ് ജീവാത്മാവ് കരുതുന്നത്. പക്ഷേ ഇത് പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അടിസ്ഥാനമായിട്ടാണ് ഇതൊക്കെ പ്രവർത്തിക്കുന്നതെന്നാണ് സത്യം. പക്ഷെ ജീവാത്മാവ് വിചാരിക്കുന്നു താനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. ഏവം വേത്തി പുരുഷം പ്രകൃതി ച ഗുണൈ സഹ സർവഥാ വർത്തമാനോപി നസാ ഭൂയോപി ജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളെയും അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. ഇപ്പൊ ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, പ്രകൃതിയിലെ ത്രിഗുണങ്ങളെ കുറിച്ച്, ആ ത്രിഗുണങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് ഇതൊക്കെ വിശദമായിട്ട് അറിഞ്ഞവർക്ക് നിശ്ചയമായിട്ടും എന്ത് സാധിക്കും, മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടി വരില്ല. പ്രകൃതിയെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും ഈ ത്രിഗുണങ്ങളെ കുറിച്ചും ഇതൊക്കെ തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചും മനസ്സിലാക്കിയവർക്ക് എന്തായാലും എന്ത് പറയണ, ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല, അവർക്ക് മോക്ഷം ലഭിക്കുന്നതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. പ്രകൃതൈവ ച കർമാണി ക്രിയമാണാനി സർവശഃ യാ പശ്യതി തദാത്മാന അകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവൊന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പൊ പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് ആരാണ്, ഈ ഭൗതിക പ്രകൃതി കൊണ്ട് സൃഷ്ടിച്ച ശരീരം, അതാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നതെന്നും ആത്മാവൊന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് ആര്, യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പൊ ഈ ശരീരം പ്രകൃതി സൃഷ്ടമായ, ഭൗതിക പ്രകൃതി സൃഷ്ടിച്ച ശരീരം, അതാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. ആത്മാവിന് സത്യത്തിൽ ഇവിടെ ഒന്നും ചെയ്യേണ്ടി വരുന്നില്ല. കാരണം ആ പ്രകൃതിയുടെ ഗുണങ്ങൾക്കനുസരിച്ചാണ് അവിടെ പ്രവർത്തനങ്ങളെല്ലാം ആര് ചെയ്യുന്നത്, ശരീരം ചെയ്യുന്നത്. പക്ഷെ ജീവാത്മാവ് എന്താ വിചാരിക്കുന്നത്, താനാണ് ചെയ്യുന്നതെന്ന്. ഇത് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കുന്നവനാണ് ആര്, യഥാർത്ഥത്തിൽ ദർശിക്കുന്നവനെന്ന് പറയാനായിട്ട് സാധിക്കും. യഥാ പ്രകാശയത്യേക കൃഷ്ണം ലോകാമിമം രവി ക്ഷത്രം ക്ഷത്രി തഥാ കൃഷ്ണം പ്രകാശായതി ഭാരത.
ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ എപ്രകാരമാണോ സൂര്യൻ ഈ പ്രപഞ്ചം മുഴുവൻ പ്രകാശം കൊടുക്കുന്നത്, അതേപോലെയാണ് ജീവാത്മാവ് എന്ത് ചെയ്യുന്നത്? ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നത്. അപ്പൊ സൂര്യൻ വിശ്വത്തിലെങ്ങും പ്രകാശം പരത്തുന്നത് പോലെയാണ് ആ ജീവാത്മാവ് ആ ശരീരത്തിന് അവബോധം കൊണ്ട് പ്രകാശം നൽകുന്നത്. ജീവാത്മാവ് ആ ശരീരത്തിന് എങ്ങനെ അവബോധം? നമുക്ക് ആ ശരീരത്തിൽ ജീവാത്മാവ് ഇല്ലെങ്കിൽ അത് എന്തായി? ആ ശരീരം, നമ്മുടെ ശരീരത്തില് ജീവാത്മാവില്ലെങ്കിൽ ആ ശരീരം എന്താണ്? പിന്നെ എന്താ സംഭവിച്ചത്? എന്ത്? ജഡം. ജഡം അല്ലെ? ആ ശരീരം ഇല്ലാണ്ടായി, മരണപ്പെട്ടു. നമ്മൾ പറയില്ലേ, മരിച്ചു എന്ന് പറയും. നമ്മൾ ആ ശരീരം പിന്നെ ഇല്ല, ജീവാത്മാവില്ലെങ്കിൽ. അപ്പൊ അതിന് അവബോധം, ആ ഒരു അവബോധമാണ് എന്ത്? അവബോധം കൊണ്ടാണ് ആ ജീവാത്മാവ് ആ ശരീരത്തെ പ്രകാശമാനമാക്കുന്നത്. അപ്പൊ ഈ അവബോധം വലിയൊരു ഘടകമാണ് അവിടെ. ആ ശരീരത്തില് അവബോധം വളരെ ഒരു ഘടകമാണ്. എന്താ ഇവിടെ പറയുന്നത്? നമ്മളെ കയ്യിൽ നമുക്കൊരു കത്തി കിട്ടി, നമ്മൾ പറഞ്ഞു ആ ശരീരത്തിന് എന്തുണ്ട്? ജീവാത്മാവിന്റെ അവബോധം. ആ അവബോധമാണ് നമ്മളെ കൊണ്ട് പറയുന്നത്. ഒരു കള്ളന്റെ കയ്യിൽ ഒരു കത്തി കിട്ടിക്കഴിഞ്ഞാല്, ഒരു ഡോക്ടറുടെ കയ്യിൽ ഒരു കത്തി കിട്ടിക്കഴിഞ്ഞാല് കള്ളൻ എന്ത് ചെയ്യും? ആ കത്തി കൊണ്ട് മറ്റുള്ളവരെ വധിക്കാൻ ഉപയോഗിക്കില്ല. സ്വർണവും പണമൊക്കെ മോഷ്ടിക്കാൻ വേണ്ടി, പിടിച്ചു പറിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ വധിക്കാനായിരിക്കും ആ കത്തി ഉപയോഗിക്കുന്നത്. നേരെ മറിച്ച് ഒരു ഡോക്ടർ ആണെങ്കിൽ ഒരു വ്യക്തിയെ രക്ഷിക്കാനായിരിക്കും ആ കത്തി ഉപയോഗിക്കുന്നുണ്ടാവുക, അല്ലെ? അപ്പോ നമ്മുടെ അവബോധം, രണ്ടുപേരുടെ കയ്യിലും, രണ്ടുപേരുടെ ഉള്ളിലും ആരുണ്ട്? ജീവാത്മാവുണ്ട്. രണ്ടുപേരും ശരീരമുണ്ട്, രണ്ടുപേരുടെയും കത്തിയുണ്ട്. പക്ഷെ പ്രവർത്തിക്കുന്നത് രണ്ടും രണ്ട് രീതിയിലാണ്. എന്തുകൊണ്ടാണ്? ആ അവബോധം, നമ്മുടെ അവബോധത്തിനനുസരിച്ചാണ് എന്ത് വരുന്നത്? നമ്മുടെ പ്രവർത്തികൾ വരുന്നത്. അപ്പൊ നമ്മള് ഏതാണോ നമ്മളെ സ്വാധീനിക്കുന്നത് അതനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുക. അപ്പൊ ഒരു ഡോക്ടർ എന്ത് ചെയ്യും? ആ കത്തി ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. കള്ളൻ എന്ത് ചെയ്യും? അത് നശിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പൊ നമ്മുടെ അവബോധം വലിയൊരു ഘടകമാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ക്ഷേത്രം ക്ഷേത്രജ്ഞയോരേവ അന്തരം ജ്ഞാന ചക്ഷുഷ ഭൂത പ്രകൃതി മോക്ഷം ച യേ വിദുർയാന്തി തേ പരം. ശരീരത്തിനും അതിനെ അറിയുന്നവൻ, അതായത് ക്ഷേത്രജ്ഞൻ, തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനുതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർക്ക് പരമപദം പ്രാപിക്കും. അപ്പൊ ശരീരത്തെ കുറിച്ച് അറിയാം, ശരീരത്തിനെ അറിയുന്നവൻ ആരാണ്? ക്ഷേത്രജ്ഞനും. ഇതിനെ കുറിച്ച് അറിയാം, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുക. പിന്നെ ഭൗതിക പ്രകൃതിയുടെ നമ്മളിപ്പോ മനസ്സിലായില്ലേ, പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതൊക്കെ കാരണം. അപ്പൊ ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയ എന്താണെന്ന് മനസ്സിലാക്കുക. അത് കഴിയുന്നവനാണ് എന്ത് സാധിക്കുന്നത്? പരമപദം പ്രാപിക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന എന്താണ്? ഈ പ്രവർത്തികൾക്കെല്ലാം കാരണം ആരാണ്? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ്. അപ്പൊ ആ പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ആദ്യം മുക്തി നേടാനായിട്ട് ശ്രമിക്കേണ്ടത്. ആ പ്രക്രിയ മനസ്സിലാക്കാൻ കഴിയുന്നവർക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യണം? മുക്തി നേടാനുള്ള പ്രക്രിയ എന്താണെന്ന് മനസ്സിലാക്കണം. ശരീരത്തെ കുറിച്ച് അറിയണം, ക്ഷേത്രത്തെ കുറിച്ച് അറിയണം, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ച് അറിയണം. കൂടാതെ നമുക്ക് എന്തുകൂടി അറിയണം? ഭൗതിക പ്രകൃതിയുടെ ഈ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയ അതെന്താണെന്ന് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയവർക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദി കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി, ഒരു സംശയം. 24 ഘടകങ്ങളിൽ ഒന്നുകൂടി പറഞ്ഞു തരുമോ? 24 ഘടകങ്ങൾ ഇപ്പൊ ക്വസ്റ്റ്യൻ പറയുമ്പോ പറഞ്ഞു പോകട്ടോ. ഓ, ഒന്നാമത്തെ ചോദ്യം എന്താണ്? അർജുനന്റെ ചോദ്യങ്ങൾ അല്ലെ? അർജുനൻ എന്തൊക്കെ ചോദിച്ചത് ഭഗവാനോട്? ക്ഷേത്രം എന്താണ്? ക്ഷേത്രജ്ഞൻ എന്താണ്? പ്രകൃതി എന്താണ്? പുരുഷൻ ആരാണ്? പിന്നെ ക്ഷേത്രം, പുരുഷൻ, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്. ജ്ഞാനത്തിന് ഇത്രയും കാര്യങ്ങളാണ് ചോദിക്കുന്നത് അല്ലെ? ഭഗവാൻ അതിന് ഉത്തരം കൊടുക്കുന്ന എന്തൊക്കെയാണ്? ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശരീരത്തെയാണ്. ഇതിനെ കുറിച്ച് ശരീരം, ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ അല്ലെ? പിന്നെ പ്രവർത്തിക്കുന്ന കർമ്മവേദി ശരീരം.
പിന്നെ പിന്നെ ജ്ഞാനം പിന്നെ പറയുന്നുണ്ട് ഭഗവാൻ. ജ്ഞാനത്തിനെ കുറിച്ച് കുറെ പറഞ്ഞു അല്ലെ? ജ്ഞാനം എന്തൊക്കെയാണെന്ന്? ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ച് അറിയുന്നത് ജ്ഞാനം. ജ്ഞാനം. പിന്നെ എന്തൊക്കെയാണ് ജ്ഞാനം പറഞ്ഞിട്ട് കുറെ പറഞ്ഞില്ലേ ഭഗവാൻ? അത് പറയുന്നു. പറഞ്ഞിട്ടുണ്ട്. സർവ്വശരീരങ്ങളിൽ കുടികൊള്ളുന്ന ഭഗവാൻ ആരാണ്? ക്ഷേത്രജ്ഞൻ. ക്ഷേത്രജ്ഞനാണ്. ഇനി അടുത്തത് 24 ഘടകങ്ങൾ ഏതൊക്കെയാണ്? അതിൽ തന്നെ പഞ്ചമഹാഭൂതങ്ങൾ കേട്ടോളൂ മാതാജി. പഞ്ചമഹാഭൂതങ്ങള് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. പഞ്ചമഹാഭൂതങ്ങൾ 5 എണ്ണം. പിന്നെ വന്നിട്ട് 10 ഇന്ദ്രിയങ്ങള്. അതില് കർമ്മേന്ദ്രിയം 5 എണ്ണം വരും. പിന്നെ ജ്ഞാനേന്ദ്രിയം 5 എണ്ണം വരും. കർമ്മേന്ദ്രിയം ഏതൊക്കെയാ വരുന്നത്? കർമ്മം ചെയ്യുന്ന ഇന്ദ്രിയങ്ങള് കൈകള്, കാലുകള്, ഗുദം, ഉൽപാദനേന്ദ്രിയം, പിന്നെ ശബ്ദം. അത് ഇന്ദ്രിയങ്ങള്. പിന്നെ ജ്ഞാനേന്ദ്രിയങ്ങള് കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. 5 എണ്ണം. അപ്പൊ 15 എണ്ണായി. ഇനി നമുക്ക് ഇന്ദ്രിയ വിഷയങ്ങൾ 5 എണ്ണം. ഗന്ധം, രൂപം, സ്പർശം, ശബ്ദം. പിന്നെ ഒരെണ്ണം കൂടിയ തന്നെ ഗന്ധം, രൂപം, സ്പർശം, ശബ്ദം, രസം. 5 എണ്ണം. പിന്നെ വന്നിട്ട് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള്. മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണം. ഈ 24 മൂലകങ്ങളാണ് ഇതിൽ വരുന്നത്, ശരീരത്തിൽ വരുന്നത്. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളിലെ എന്താണ് മുൻജന്മ കർമ്മങ്ങളിലെ പാപം എന്നായിരിക്കും അല്ലെ? മാലിന്യം എങ്ങനെയാണ് തുടച്ചു മാറ്റാൻ സാധിക്കുന്നത്? നാമം ജപിച്ചു. സ്മരണയുണ്ട്. ഭഗവാന്റെ സ്മരണയും പിന്നെ നാമജപം. ഭഗവാന്റെ നാമജപം, ഭഗവത് സ്മരണയും രണ്ടിലൂടെ നമുക്കത് സാധിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.